Hi friends, welcome back to my channel. ഞാൻ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉള്ള ഒരു സൗണ്ട് പോലെ, അപ്പോൾ അതൊന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ AC ഇടുമ്പോഴാണ് പ്രശ്നം. AC ഇടുമ്പോൾ ചെറിയൊരു സൗണ്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ടിയാഗോ ആണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ബെൽറ്റിൻ്റെ അവിടെ നിന്നാണ് സൗണ്ട്. ഈ ബെൽറ്റിൻ്റെ അടുത്തുനിന്നാണ് സൗണ്ട്. ഇപ്പോൾ സൗണ്ടൊന്നുമില്ല, പക്ഷേ AC ഓണായി കഴിയുമ്പോൾ സൗണ്ട് വരും. ഞാൻ AC ഇടട്ടെ. ഇപ്പോൾ AC സ്റ്റാർട്ടായിട്ടുണ്ട്. AC ഇട്ട് കഴിയുമ്പോൾ സൗണ്ട് വേരിയേഷൻ വരും. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വരും, കുറച്ച് കഴിയും. ശബ്ദം വരും. ഇതാണ് ഇതിൻ്റെ സൗണ്ട്. എറണാകുളം മലയാളം ടാറ്റ മോട്ടോഴ്സിലാണ് ഉള്ളത്. വണ്ടി ഞങ്ങൾ കൊടുത്തിട്ട് 10-15 കൊടുത്താണ്. 10-50 അഡ്വൈസർ വന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, എത്ര ഓടി എന്താണെന്നുള്ളത്. ആളും വരുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആവറേജൊക്കെ കാണിക്കുന്നത് നോക്കട്ടെ. 21,379 386 ഓടുമെന്ന് കാണിക്കുന്നുണ്ട്. ഹാഫ് ടാങ്ക് മേളിലൊരു കട്ടയുണ്ട് പെട്രോൾ. ഇത് ചെക്ക് ചെയ്യാൻ വരും നോക്കുന്നു. എന്നോട് പൊക്കളാൻ പറയും. ഇപ്പോൾ ഞാൻ ഇതൊന്നും നോക്കൂലെന്ന് ചോദിച്ചു. അപ്പോഴയാൾ പറഞ്ഞു ഇപ്പോൾ വന്ന് നോക്കാം. നോക്കട്ടെ. ഞാൻ കൊടുത്തു. ഡീറ്റെയിൽസൊക്കെ എഴുതി പേപ്പർ തന്നിട്ടുണ്ട്. ജോബ് സ്ലിപ്പ്. 24 സംതിങ് ഓടിയ വണ്ടിയാണ്. പിന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പം അറിയില്ല, നോക്കട്ടെ. എന്തായാലും അവർ ചെക്ക് ചെയ്തിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. 2 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ഇറ്റ്സ് ഓക്കെ. ബാക്കി കിട്ടിയതിന് ശേഷം എന്താണെന്നുള്ളത് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ വണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ വണ്ടി സർവീസ് കഴിഞ്ഞ് തിരിച്ചു കിട്ടി. കാര്യമായ സൗണ്ടൊന്നുമില്ല, മര്യാദയ്ക്ക് ചെയ്തു. ഒറ്റ ദിവസം എടുത്തുള്ളത് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ AC-ലാണ്. ആ സൗണ്ട് പോയി. എന്തായാലും ഒരു ദിവസം കൊണ്ടുതന്നെ അവർ ചെയ്തു. AC ഇട്ടിട്ടാണ് സൗണ്ടൊന്നുമില്ല. ഇപ്പോൾ ക്ലിയറായി. അതായത് ഒരു പാർട്ടാണ് അവർ മാറ്റിയിരിക്കുന്നത്. വിചാരിച്ചാലും പെട്ടെന്ന് തന്നെ അവർ ചെയ്തു തന്നു കേട്ടോ. ഇവിടെ ഒരു ടാറ്റ മോട്ടോഴ്സ് വാഴക്കാലമുള്ള ഒരു സംഭവം. അവർ മാറ്റിയ സാധനം അസംബ്ലി ഓട്ടോ ടെൻഷർ, അതാണ് ചേഞ്ച് ചെയ്തത്. 2000 സംതിങ് വരുന്ന 2600 സംതിങ്, ലേബർ ചാർജ് 592. അപ്പോൾ അത് നമുക്ക് വാറണ്ടി ഉള്ളതുകൊണ്ട് അത് ഫ്രീ ആയിട്ട് കിട്ടി. ഇപ്പോൾ ഇതാണ് മാറ്റി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സൗണ്ടൊന്നും പ്രശ്നമില്ല, വേറെ ഒന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ സാധ്യത ഇല്ലെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക ചെയ്തവരുണ്ട് കണ്ടിട്ട്. നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴക്കാലമുള്ള കാക്കനാട്. ഓക്കെ ഗൈസ്, അപ്പോൾ ശരി.